ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മളൊരു സർവർ റൂമാണ്. അപ്പോൾ നമ്മളൊരു ഈർപ്പം ഉണ്ടായിട്ട് ഇൻവേർട്ടർ വെച്ചിട്ടുണ്ട് സർവറിന്. അതിൻ്റെ 2 ബാറ്ററിയും പിന്നെ ഇൻവേർട്ടറിൻ്റെ ഉള്ളിലത്തെ ബോർഡൊക്കെ നാശമായിപ്പോയി. അപ്പോൾ അത് മാറ്റി റീപ്ലേസ് ചെയ്ത് ഇനിയിപ്പോൾ ഈ റൂമിലെ ഈ ഒരു പ്രശ്നം പരിഹരിക്കണം. അതിനിപ്പോൾ ഒരു വാട്ടർ പ്രൂഫ് ചെയ്യണം. അതിൻ്റെ പുറമെ ഇപ്പോൾ ഞങ്ങളൊരു എക്സോസ്റ്റ് ഫാനും ഒരു വാൾ ഫാനും ആ റൂമിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ അവിടുത്തെ ഹ്യൂമിഡിറ്റി, ആ വെള്ളത്തെ ഈർപ്പത്തെ അവിടെ നിന്ന് ഇല്ലാതാക്കാനാണ്. അപ്പോൾ ഇതാണ് ആ റൂമിൻ്റെ അവസ്ഥ. ഇനി ഇതിൻ്റെ മൊത്തം ക്ലീനിങ്ങും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ കൂടി ഇട്ട് തരാം കേട്ടോ. അപ്പോൾ 2 ബാറ്ററി പോയിട്ടുണ്ട്. ആ വീഡിയോയിൽ താഴ്ഭാഗത്ത് 2 ബാറ്ററി നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. ഒരുപാട് സർവർ വരുന്നതാണ്, ഒരുപാട് കേബിൾ വരുന്നതാണ്.